നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വി സിമ്മിൽ എങ്ങനെ നമുക്ക് കോളർ ട്യൂൺ സെറ്റ് ചെയ്യാമെന്നാണ്. ഇത് മറ്റുള്ള നെറ്റ്വർക്കിലെ പോലെ ഫ്രീ അല്ല, ഇതിന് പ്രത്യേകം ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനായിട്ട് വി ആപ്പ് ഓപ്പൺ ചെയ്യുക. ഇത് ആദ്യം തുറക്കുമ്പോൾ പരസ്യവും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അവിടെ കോളർ ട്യൂൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഒരു പാട്ട് സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെ സെറ്റ് ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ പ്ലേ ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ സെറ്റ് ഓപ്ഷൻ കൊടുക്കുക. സെറ്റ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ ഇവിടെ കുറേ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. 49 രൂപ, 69 രൂപ, ഇങ്ങനെ കുറേ ഉണ്ട്. 99, ഒരു വർഷത്തേക്ക് 249, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വേണ്ട പ്ലാന് എങ്ങനെയൊക്കെയാണോ നിങ്ങൾക്ക് വേണ്ടത് അതേപോലെ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നാണ് ഇതിൻ്റെ പൈസ പോവുക, ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ്. ഇത് കൺഫേം കൊടുത്തു കഴിയുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്ത് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ചാർജ് ചെയ്യാമെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയാണ് കോളർ ട്യൂൺ ഇതിൽ സെറ്റ് ചെയ്യാം. ഇത് 28 ദിവസം 30 ദിവസം അങ്ങനെയൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ. ഓക്കെ, താങ്ക് യു.